ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം ശ്രീ ലളിതാ പരമേശ്വരി നമ. ലളിതാ സഹസ്രനാമം തുടർന്നുള്ള ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാഭക ശാംഭവേ ശാരദാരാധ്യ സർവാണി ശർമ്മദായിനി. ഭക്തി പ്രിയമായവളും ഭക്തി കൊണ്ട് പ്രാപിക്കപ്പെടാവുന്നവളും ഭക്തി കൊണ്ട് സ്വാധീനമാക്കാൻ കഴിയുന്നവളും ഭയമില്ലാതാക്കുന്നവളും ശംഭുവിൻ്റെ പത്നിയും ശാരദയാൽ ആരാധിക്കപ്പെടുന്നവളും ശർവൻ്റെ പത്നിയും സുഖവും ശാന്തിയും നൽകുന്നവളും ദേവി തന്നെ. ഭക്തിപ്രിയ ഭക്തി വളരെ പ്രിയമായവൾ, ഭക്തിഗമ്യ ഭക്തി കൊണ്ട് പ്രാപിക്കപ്പെടാവുന്നവൾ, ഭക്തിവശ്യ ഭക്തി കൊണ്ട് വശത്താക്കാവുന്നവൾ, ഭയാഭക ഭയമില്ലാതാക്കുന്നവൾ, ശാംഭവി 8 വയസ്സ് പ്രായമുള്ള കന്യക. ശാംഭവി മുദ്ര, ശാംഭവി ദീക്ഷ, ശംഭു ഭക്തരുടെ അമ്മ, ശംഭുവിൻ്റെ ഭാര്യ. ശാരദാരാധ്യ ശാരം അതായത് ജ്ഞാനം ദാനം ചെയ്യുന്ന സരസ്വതി ദേവിയാൽ ആരാധിക്കപ്പെടുന്നവൾ. ശരത് ഋതുവിലെ നവരാത്രിയിൽ ആരാധിക്കപ്പെടുന്നവൾ. വിശാരദന്മാരാൽ അതായത് ജ്ഞാനികളാൽ ആരാധിക്കപ്പെടുന്നവൾ. ശർവാണി ശർവൻ്റെ അതായത് ശിവൻ്റെ പത്നി. ശർമ്മദായിനി ഭക്തർക്ക് ശർമ്മം അതായത് സുഖം ദാനം ചെയ്യുന്നവൾ. ശാങ്കരി ശ്രീകരി സ്വാതി ശരചന്ദ്ര നിപാനന ശാദോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന. ശങ്കരൻ്റെ പത്നിയായി സുഖം നൽകുന്നവളും വിഷ്ണു സോദരിയായി ഐശ്വര്യം നൽകുന്നവളും സതിയായോ പാർവതിയായോ ലളിതയായോ അവതരിച്ചാലും ശിവൻ്റെ മാത്രം പത്നിയായി പതിവ്രതയായിരിക്കുന്നവളും ശരത്കാല ചന്ദ്രനെ പോലെ പ്രകാശമാനമായ മുഖമുള്ളവളും ഹൈമവതിയായവളും ശാന്തബുദ്ധിയോടുകൂടിയവളും ആശ്രയമായ ആരും ആവശ്യമില്ലാത്തവളും യാതൊരു മാലിന്യമില്ലാത്തവളും ദേവി തന്നെ. ശങ്കരി ശങ്കരപ്രിയതമ. ശം അതായത് സുഖം നൽകുന്നവൾ. ശ്രീകരി ശ്രീ അതായത് ഐശ്വര്യം നൽകുന്നവൾ. ശ്രീകരൻ്റെ വിഷ്ണുവിൻ്റെ സഹോദരി രൂപത്തിൽ യോഗമായിയായി യശോദാ ഗർഭത്തിൽ ജനിച്ചവൾ. സാധ്വി മഹാദേവനല്ലാതെ മറ്റാരും പതിയായി ഇല്ലാത്തവൾ, പതിവ്രത. ശരചന്ദ്ര നിപാനന ശരത്കാല ചന്ദ്രന് തുല്യമായ മുഖമുള്ളവൾ. ശാദോദരി വൃഷമായ ഉദരമുള്ളവൾ. ശാദോദരൻ്റെ അതായത് ഹിമവാന്റെ പുത്രി. ശാന്തിമതി ഏറ്റവും അധികം ശാന്തിയോടുകൂടിയവൾ. നിരാധാര തനിക്ക് അടിസ്ഥാനമായി മറ്റൊന്നുമില്ലാത്തവൾ. നിരാധാര പൂജാക്രമത്തിൽ ജ്ഞാനത്താൽ യാതൊരു സങ്കല്പവുമില്ലാതെ ആരാധിക്കപ്പെടുന്ന പരമാത്മാവായ പരാശക്തി. നിരഞ്ജന അഞ്ജനം അതായത് മാലിന്യം ഒന്നുമില്ലാത്തവൾ. നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ. കർമ്മങ്ങൾ ബാധിക്കാത്തവളും അഴുക്ക് പുരളാത്ത പരിശുദ്ധയും ശാശ്വതയും ഒരു ആകൃതിയുമില്ലാത്തവളും യാതൊരു പാരവശ്യവുമില്ലാത്തവളും സത്വരജസമസ്സുകൾക്ക് അതീതമായ നിർഗുണത്വമുള്ളവളും അവയവങ്ങളില്ലാത്തവളും ശാന്തയും സർവ്വവ്യാപിയും ആഗ്രഹങ്ങളില്ലാത്തവളും നാശമില്ലാത്തവളും ആനന്ദത്തിൻ്റെ അമൃതധാര പൊഴിക്കുന്നവളും ദേവി തന്നെ. നിർലേപ ഒരു പാപവും സ്പർശിക്കുക പോലും ചെയ്യാത്തവൾ, കർമ്മങ്ങൾ ബാധിക്കാത്തവൾ. നിർമ്മല ഒരു മലവും അതായത് അഴുക്കും ഇല്ലാത്തവൾ. നിത്യ ശാശ്വതയായ കാലത്തിന് അതീതയായിരിക്കുന്നവൾ. നിരാകാര യാതൊരു ആകൃതിയുമില്ലാത്തവൾ. നിരാകുല ആകുലങ്ങൾ അതായത് ദുഃഖങ്ങൾ ഇല്ലാതിരിക്കുന്നവൾ. ആകുലം അതായത് ശൂന്യത ഇല്ലാതെ ഉണ്മയായിരിക്കുന്നവൾ. നിർഗുണ യാതൊരു ഗുണമില്ലാത്തവൾ. ശരീരമില്ലാത്തതിനാൽ ശരീരത്തിൻ്റെ സ്വഭാവമായ ഗുണങ്ങളില്ലാത്തവൾ. നിഷ്കള അംശങ്ങളോ ഭാഗങ്ങളോ ആയി വിഭജിക്കാൻ സാധിക്കാതെ പൂർണ്ണയായിരിക്കുന്നവൾ. ശാന്ത നിഷ്കളവും നിശ്ചലവും ശാന്തവുമായ പരബ്രഹ്മം. ആശാന്തങ്ങൾ വരെ വ്യാപിച്ച സർവ്വവ്യാപി. നിഷ്കാമ ആഗ്രഹങ്ങളൊന്നും സാധിക്കാനില്ലാത്തവൾ, ആഗ്രഹങ്ങളില്ലാത്തവൾ. നിരുപപ്ലവ നാശമില്ലാത്തവൾ. ഉപാസകരുടെ ദേഹത്തിൽ അമൃതവർഷം ചെയ്യുന്ന കുണ്ടലിനി. നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര. മോക്ഷസ്വരൂപിണിയായതിനാൽ എപ്പോഴും സ്വതന്ത്രയായവളും യാതൊരു വികാരവും ഇല്ലാത്തവളും എവിടെയും വ്യാപിച്ചിരിക്കുന്നതിനാൽ വിസ്താരപ്പെടാത്തവളും ആശ്രയമായി ഒന്നും വേണ്ടാത്തവളും
ഭൂതവർത്തമാന ഭാവി കാലങ്ങളിൽ ശുദ്ധയായവളും ത്രികാലങ്ങളിൽ പ്രബുദ്ധിയായിരിക്കുന്നവളും അവിദ്യയില്ലാത്തവളും ഒരു ദോഷവും ആരോപിക്കപ്പെടാനില്ലാത്തവളും സർവവ്യാപിയായ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവളും ദേവി തന്നെ. നിത്യമുക്ത, എപ്പോഴും മുക്തിയായിരിക്കുന്നവൾ, മുക്തരോടൊത്ത് നിത്യവും വസിക്കുന്നവൾ, നിർവികാര, യാതൊരു മാറ്റവും ഇല്ലാത്തവൾ, നിഷ്പ്രപഞ്ച, നിസ്താരം ഉണ്ടാകാതെ നിത്യയും പൂർണ്ണയും ആയിരിക്കുന്നവൾ, നിരാശ്രയ, യാതൊരാശ്രയം വേണ്ടാത്തവൾ, നിത്യശുദ്ധ, ഭൂത ഭവിഷ്യത് വർത്തമാനകാലങ്ങളിൽ ശുദ്ധിയായിരിക്കുന്നവൾ, നിത്യബുദ്ധ, ത്രികാലങ്ങളിലും പ്രബുദ്ധിയായിരിക്കുന്നവൾ, നിരവധ്യ, അവിദ്യ എന്ന നരകത്തിൽ നിന്ന് ഭക്തരെ രക്ഷിക്കുന്നവൾ, കളങ്കമൊന്നും ആരാലും വധിക്കപ്പെടുവാൻ ഇല്ലാത്തവൾ, നിരന്തര, എല്ലാ സ്ഥലത്തും നിറഞ്ഞ് വിടവില്ലാതെ പ്രപഞ്ചരൂപിയായി നിൽക്കുന്നവൾ, മധ്യഭാഗം അതായത് അന്തരം വളരെ കൃശമായി ഇല്ല എന്നു തോന്നുന്ന രീതിയിലിരിക്കുന്നവൾ, സദാ സൃഷ്ടിസ്ഥിതി സംഹാര ക്രിയകളിൽ മുഴുകിയിരിക്കുന്നവൾ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ.